Be strong. നമസ്കാരം, ഞാൻ ഡോക്ടർ നിഷ എസ് എരൻ. നിഷാസ് എഡ്യൂക്കേഷൻ ഹബിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും വിഷു ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. ഇന്ന് വിഷുവാണ്. വിഷുവിനോടൊപ്പം തന്നെ നമ്മുടെ ചാനലിന്റെ 50-ാമത്തെ വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾ തന്ന സപ്പോർട്ട് തന്നെയാണ് ഞങ്ങളുടെ പിൻബലം. 6 മാസങ്ങൾക്ക് മുന്നേ ഒരു ചെറിയ വീഡിയോ അല്ലെങ്കിൽ 2-ോ 3-ോ 4-ോ വീഡിയോയിൽ ഒതുങ്ങും എന്ന് കരുതിയിരുന്ന തുടങ്ങിയ ഈ ചാനൽ ഇന്ന് 50 വീഡിയോയിലെത്തി നിങ്ങളോടൊപ്പം സഞ്ചരിക്കുകയാണ്. നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി വിഷു ആശംസകൾ അർപ്പിച്ചുകൊണ്ടും തുടങ്ങാം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെ ഹൈസ്കൂൾ അധ്യാപകരാകാം എന്നതായിരുന്നു തൊട്ട് മുന്നേ വന്നിരുന്ന വീഡിയോ. ഒരുപാട് സംശയങ്ങൾ അതിനോടൊപ്പം ഉണ്ടായിരുന്നു. അതിനെല്ലാം തന്നെ മറുപടികൾ കമന്റുകളായി കഴിയുന്നതും ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ സെറ്റ് സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്താണ് എന്നതിന്റെ ഡീറ്റെയിൽസിലേക്കാണ് പോകുന്നത്. നേരത്തെ തന്നെ സീറ്റെറ്റും കേറ്റെറ്റും ഒക്കെ വീഡിയോകൾ വന്നിരുന്നു. അതൊക്കെ കാണാത്തവർ കാണുക. ഇന്ന് നമുക്ക് ഹയർ സെക്കൻഡറി അധ്യാപകരാകാൻ വേണ്ടുന്ന ബേസിക് ക്വാളിഫിക്കേഷനോടൊപ്പമുള്ള സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്താണെന്ന് നോക്കാം. ഹയർ സെക്കൻഡറി തലത്തിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തലത്തിൽ നോൺ വൊക്കേഷണൽ ടീച്ചേഴ്സ് ആകാനും ആണ് നമ്മൾ സെറ്റ് ക്വാളിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ളത്. പി ജി കഴിഞ്ഞ എല്ലാവർക്കും തന്നെ സെറ്റിന് അപ്ലൈ ചെയ്യാം. 31 വിഷയങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട വിഷയങ്ങളെന്ന് നോക്കാം. 31 വിഷയങ്ങളിൽ അറബിക്ക്, ബോട്ടണി, കെമിസ്ട്രി, കൊമേഴ്സ്, എക്കണോമിക്സ്, ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ജോഗ്രഫി, ഇതൊക്കെയാണ് ആദ്യം വരുന്ന സെക്ഷൻ. അതിൽ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത് ഈ സബ്ജക്റ്റുകളുടെ കോഡാണ്. നമ്മൾ ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോഴൊക്കെ ഈ സബ്ജക്റ്റ് കോഡ് ആവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ അവരവരുടെ സബ്ജക്റ്റ് കോഡ് എല്ലാവരും ഒന്ന് കൃത്യമായിട്ട് ഓരോ സെക്ഷനിലും ഓർത്തു വെച്ചാൽ വളരെ എളുപ്പമായിരിക്കും. ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്കത് വളരെയധികം സഹായകമാകും. അടുത്ത ജിയോഗ്രഫി, ജിയോളജി, ജർമ്മൻ, ഹിന്ദി, ഹിസ്റ്ററി, ഹോം സയൻസ്, ജേർണലിസം, ലാറ്റിൻ, മലയാളം, മാത്തമാറ്റിക്സ് ഇവയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ലിസ്റ്റിനകത്ത് നമ്മളിത് സൈറ്റിൽ അവർ തന്നിരിക്കുന്ന ലിസ്റ്റാണ്. ഈ ലിസ്റ്റിൽ ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ചില നമ്പറുകൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൽഫബറ്റിക് ഓർഡറിലല്ല നമ്പർ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നേരത്തെ കണ്ട സ്ക്രീനിൽ തന്നെ 2-ാമതാണ് ആദ്യത്തെ സബ്ജക്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങളുള്ളത് വ്യക്തമായിട്ട് നോക്കി മനസ്സിലാക്കി വച്ചിരുന്നാൽ വളരെയധികം ഉപകാരമാകും. അടുത്ത് വീണ്ടും സബ്ജക്റ്റുകൾ നോക്കുമ്പോൾ മ്യൂസിക് വരുന്നുണ്ട്, ഫിലോസഫി, ഫിസിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, സൈക്കോളജി, റഷ്യൻ, സാൻസ്ക്രിറ്റ്, സോഷ്യൽ വർക്ക്, സോഷ്യോളജി, സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ സിറിയക്ക് ഒക്കെ തന്നെ കാണാവുന്നതാണ്. ഇനിയുള്ളത് ഉറുദു, സുവോളജി, അതുപോലെ ബയോടെക്നോളജിയാണ്. ബയോടെക്നോളജിയുടെ കേസൊക്കെ എക്സെപ്ഷണൽ കേസുകൾ വരുന്നുണ്ട്. അതിൽ നാച്ചുറൽ സയൻസിന് ബി എഡ് ഉള്ളവർക്കാണ് ബയോടെക്നോളജിക്ക് ചെയ്യാൻ കഴിയുന്നത്. അത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയാം. അതുപോലെ തന്നെ ഇത് ഈ പറഞ്ഞിരിക്കുന്ന 31 സബ്ജക്റ്റുകളിൽ ചില സബ്ജക്റ്റുകൾക്ക് നമുക്ക് ബി എഡ് വേണ്ടാത്തതുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽസ് നോക്കാം. കുറച്ച് വിഷയങ്ങൾക്ക് ബി എഡ് ഇല്ലാതെ തന്നെ സെറ്റ് ക്വാളിഫൈ ആവുന്നതാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പോലെയുള്ള വിഷയങ്ങൾക്കൊക്കെ ബി എഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്ക് സെറ്റ് അക്വയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 2 പേപ്പറുകളാണ് പരീക്ഷയ്ക്കുള്ളത്. പേപ്പർ 1 2 പാർട്ടുണ്ട്. പാർട്ട് A നമുക്ക് GK ആണ്. അത് കഴിഞ്ഞ് പാർട്ട് B എന്ന് പറയുന്നത് ആപ്റ്റിറ്റ്യൂഡ് ഇൻ ടീച്ചിങ് ആണ്. അതുപോലെ തന്നെ ഒരു 2-ാമത്തെ പേപ്പറിൽ നമ്മുടെ മെയിൻ സബ്ജക്റ്റ് ഏതാണോ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യനുകളാണ് ഉണ്ടാവുക. ഏകദേശം 15 വിഷയങ്ങൾക്ക് നമുക്ക് ബി എഡ് ഇല്ലാതെ തന്നെ സെറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആ ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കൊമേഴ്സ്, ഫ്രഞ്ച്, ജർമ്മൻ, ജിയോളജി, ഹോം സയൻസ്, ജേർണലിസം, ലാറ്റിൻ, മ്യൂസിക്, ഫിലോസഫി, സൈക്കോളജി, റഷ്യൻ, സോഷ്യൽ വർക്ക് അതായത് MSW, സോഷ്യോളജി, സ്റ്റാറ്റിസ്റ്റിക്സ്, സിറിയക്ക്, ഇത്രയും വിഷയങ്ങൾക്ക് നമുക്ക് ബി എഡ് ഇല്ലെങ്കിൽ തന്നെയും സെറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ കാറ്റഗറിയിൽപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടുന്ന മിനിമം മാർക്കിൻ്റെ റിക്വയർമെൻറ്റിൽ ചെറിയ വ്യത്യാസം എലിജിബിലിറ്റിയിൽ വരുന്നുണ്ട്. കാറ്റഗറി ജനറൽ കാറ്റഗറിയിൽ വരുന്ന കുട്ടികൾക്ക് പേപ്പർ 1 പേപ്പർ 2 40% വീതം മാർക്ക് വേണം. ടോട്ടലായിട്ട് 48% മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ OBC നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഉള്ള OBC കുട്ടികൾക്ക് 35 പേപ്പറായിട്ട് മാർക്കായിട്ട് ലിമിറ്റ് ചെയ്തിട്ടുണ്ട് ഓരോ പേപ്പറിനും.
അതുപോലെ 45 പെർസെൻറ്റേജ് മാർക്ക് ടോട്ടലിലും വേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഡിഫറൻഷ്യലി ഏബിൾഡോ അല്ലെങ്കിൽ എസ് സി എസ് ടിയോ കാറ്റഗറിയിൽ വരുന്നവർക്കും 35% മാർക്ക് വീതം പേപ്പർ വണ്ണിനും പേപ്പർ ടുവിനും വേണം. അതുപോലെ ടോട്ടൽ 40% മാർക്കും അവർക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നവർക്ക് മാത്രമാണ് അത് ഒ ബി സിയുടെ കൺസെഷൻ കിട്ടുന്നത്. എസ് സി എസ് ടി കുട്ടികൾക്കും അത് ബാധകമാണ്. അവർക്കും ഗവൺമെൻറ്റിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് ഇൻകം സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ ഹാജരാക്കാത്ത സാഹചര്യത്തിൽ ഈ ആനുകൂല്യങ്ങൾ തന്നെ ഒന്നും തന്നെ കിട്ടുന്നതല്ല, ജനറൽ കാറ്റഗറി ആയിട്ട് മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അറബിക്ക്, ഹിന്ദി, ഉറുദു എന്നീ ലാംഗ്വേജുകളിൽ ബി എഡ് നമുക്കില്ലെങ്കിലും ഡി എൽ എഡോ അല്ലെങ്കിൽ എൽ ടി ടി സി ഒ ഒക്കെ പാസ്സായവർക്കും സെറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബയോടെക്നോളജി പഠിച്ച് വന്നവർക്ക് നാച്ചുറൽ സയൻസിൽ ബി എഡ് ഉണ്ടെങ്കിലും നമുക്ക് സെറ്റിന് അപ്ലൈ ചെയ്യാൻ കഴിയും. 31 വിഷയങ്ങൾക്കാണ് എൽ ബി എസ് സെറ്റ് നടത്തുന്നത്. ഈ വിഷയങ്ങളിലല്ലാതെ വേറെ ഏതെങ്കിലും വിഷയങ്ങൾ റിലേറ്റഡ് ആയിട്ടൊക്കെ പഠിച്ചവരാണെങ്കിൽ നിങ്ങൾ പഠിച്ച വിഷയവും ഈ ലിസ്റ്റിൽ തന്നിരിക്കുന്ന വിഷയവും തമ്മിൽ ഈക്വൽ ആണ് എന്നുള്ള ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾക്ക് സെറ്റ് നേടാവുന്നതാണ്. അതുപോലെ ഡിസ്റ്റൻസ് ആയി നേടിയ ഡിഗ്രികൾക്ക് എല്ലാം തന്നെ എലിജിബിലിറ്റി അത്യാവശ്യമാണ്. എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ സെറ്റിൻ്റെ പാസ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് ഇഷ്യൂ ചെയ്യത്തുള്ളൂ. നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ, നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, 2ാമത്തെ വർഷമാണ് പഠനം തുടരുന്നത്, 1 വർഷത്തിനുള്ളിൽ നമുക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് കിട്ടും എന്നുണ്ടെങ്കിലും നമുക്ക് പരീക്ഷ അപ്പിയർ ചെയ്യാം. ആ പരീക്ഷയിൽ പാസ്സാവുകയാണെങ്കിൽ 1 വർഷത്തിനുള്ളിൽ നമുക്ക് റിസൾട്ട് സമർപ്പിച്ച് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാം. പരീക്ഷ നിങ്ങൾ ഫുൾ ക്വാളിഫൈഡ് ആയിരുന്നു, നിങ്ങൾക്ക് 1 വർഷത്തിനുള്ളിലോ 2 വർഷത്തിനുള്ളിലോ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ തന്നെയും സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള അവസരം നമുക്ക് ഫൈൻ കൊടുത്ത് സ്വന്തമാക്കാവുന്നതാണ്. ആദ്യത്തെ വർഷത്തേക്ക് 500 രൂപയും പിന്നീട് വരുന്ന ഓരോ വർഷവും 280 രൂപ വീതവും നമുക്ക് അടച്ച് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. സമയം താമസിച്ചു പോയി, 2 വർഷമായി പരീക്ഷ എഴുതിയിട്ട് ഇതുവരെയും സർട്ടിഫിക്കറ്റ് വാങ്ങിയില്ല, ഇനി കിട്ടുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ വിഷമിക്കേണ്ട കാര്യമല്ല. നമ്മൾ 1 വർഷത്തിനുള്ളിൽ ക്വാളിഫൈഡ് ആയിരുന്നു എങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് എപ്പോൾ വേണമെങ്കിലും ഫൈൻ അടച്ച് കരസ്ഥമാക്കാവുന്നതാണ്. ലാറ്റിൻ ഭാഷയുടെ കാര്യത്തിൽ ഒരു പ്രത്യേകത എൽ ബി എസ് പറഞ്ഞിട്ടുണ്ട്. ലാറ്റിൻ നമ്മൾ ഡിഗ്രിക്ക് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് ലാറ്റിൻ പഠിച്ചവർക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ പി ജി ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഡിഗ്രി തന്നെ നിങ്ങൾ ലാറ്റിൻ മെയിൻ വേണമെന്നില്ല, സബ് അതായത് നമ്മൾ സെക്കൻഡ് ലാംഗ്വേജ് ലാറ്റിൻ പഠിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏത് ഡിഗ്രിയോ ആയിക്കോട്ടെ, അതുപോലെ പി ജിയും ഉണ്ട്, അതും ഏത് പി ജിയും ആവാം എങ്കിൽ തന്നെയും നമുക്ക് ലാറ്റിനിൽ സെറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയൊക്കെയാണ് സെറ്റിന് പ്രിപ്പയർ ചെയ്യാനായി തയ്യാറെടുക്കുന്നവർ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ആപ്ലിക്കേഷൻ സാധാരണ ജൂണിലും ഡിസംബറിലുമാണ് വിളിക്കുന്നത്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ കുറച്ച് ആപ്ലിക്കേഷൻ വിളിക്കാനുള്ള താമസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എങ്കിൽ തന്നെയും ജൂൺ ജൂലൈയോടുകൂടി സെറ്റിന് ഉടൻ തന്നെ ആപ്ലിക്കേഷൻ വിളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാനായി ഏവരും തയ്യാറായിരിക്കുക. അടുത്ത് വരുന്ന വീഡിയോകളിൽ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നും സമയമാവുമ്പോൾ അതിനനുസരിച്ചുള്ള ആപ്ലിക്കേഷൻ എങ്ങനെ ഫില്ല് ചെയ്യണമെന്നൊക്കെ ഉള്ളത് വീഡിയോ വരുന്നുണ്ട്. ഏവരും കാത്തിരിക്കുക. നിഷാസ് എഡ്യൂക്കേഷൻ ഹബിന്റെ നന്ദി.